ഉണ്ടാക്കുന്നത് ചിക്കൻ റോസ്റ്റാണ്. അതിനായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കോൺഫ്ലവർ പൊടി 2 ടീസ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഒരു ചെറുനാരങ്ങയുടെ നീരൊഴിക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഒരു ടീസ്പൂണ് ഉപ്പിടുക. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കുക കുറച്ച് നേരം. എണ്ണ ചൂടായിട്ട് ഇനി ചിക്കനൊന്ന് വറുത്തെടുക്കുക. ഇത് വറുത്ത് കോരി കഴിഞ്ഞാൽ അടുത്തതായിട്ട് റോസ്റ്റ് ചെയ്യാനായിട്ടുള്ള സബോള വാട്ടണം. ചിക്കൻ വറുക്കൽ കഴിഞ്ഞ് ഈ സബോള വാടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർക്കണം. ഇനി ഇതിലേക്ക് തക്കാളിയും കൂടി ചേർക്കുക. ഇത് നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂണ് മുളകും പൊടിയും കൂടി ചേർക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുക. ഇനി ഇതിലേക്ക് ഗരം മസാലപ്പൊടി ചേർക്കുക. അത് കഴിഞ്ഞിട്ട് കുരുമുളക് പൊടിയും കൂടി ചേർക്കുക. കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്നുകൊണ്ട് ഇളക്കുക. അത് കഴിഞ്ഞിട്ട് 1 സ്പൂൺ ഉപ്പിടുക. ഇനി 1 ടീസ്പൂൺ ഉപ്പിടുക. ഇതിപ്പോൾ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇടുക. പിന്നെ ഇതിലേക്ക് ചിക്കൻ ചേർക്കുക.
നേരത്തെ വറുത്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇനി ചേർക്കണം. ചിക്കൻ ഇതിൽ ഇട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഇളക്കി ചേർക്കണം. ഈ മസാല ഒക്കെ ഇതുമ്പോൾ നല്ലോണം ഒന്ന് പിടിക്കണേ. ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യുക. ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.